السلام علیکم ورحمۃ اللہ وبرکاتہ. بسم اللہ الرحمن الرحیم. الحمدللہ പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം. അള്ളാഹുവിന് മാത്രം, അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ. നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്. ഈ യുദ്ധ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന മുതലകൾ, അതൊക്കെ പട്ടാൾക്കാർക്ക് വീതിച്ചു കൊടുക്കുന്നു. അവിടെ നിന്ന് കിട്ടുന്ന സ്ഥലം പട്ടാൾക്കാർക്ക് വീതിച്ചു കൊടുക്കുന്നു. അവർ പട്ടാളക്കാരൻ എന്ന് പറയുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ പേറാൻ കഴിയാത്തവരായിട്ട് മാറുന്നു. ആ സ്ഥാനത്ത് നിൽക്കാൻ കഴിയാത്തവരായിട്ട് മാറുന്നു. അവർക്ക് കിട്ടിയ ഭൂമികളിൽ അവർ കൃഷി നടത്തുന്നു. അത് വികലമായിട്ടുള്ള കൃഷി, അതും അവർക്കറിയില്ല. ഒരു പട്ടാളക്കാരെന്നുള്ള രീതിയിൽ അവരുടെ അംഗീകാരം നഷ്ടപ്പെടുന്നു. ഒരു പട്ടാളക്കാരനാണെങ്കിൽ അതുപോലുള്ള ശാരീരിക വീര്യവും മാനസിക വീര്യവും വേണമല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് ഭൂമി കിട്ടിയപ്പോൾ ശാരീരിക വീര്യം കഴിയുമ്പോൾ കൊടന്ത വയറൊക്കെ ആയി, ഇരുന്ന് തിന്നാൻ തുടങ്ങി, സ്വത്തൊക്കെ ആയല്ലോ. അപ്പം അതിനൊരു പരിഹാരം കാണണം. അതിനാണ് അമീറുൽ അദ്ദേഹം മുഅ്മിൻ ഉമർ ഫാറൂഖ് ഖലീഫ, അദ്ദേഹം അതിനൊരു പരിഹാരം കണ്ടെത്തി. എവിടെയെങ്കിലും ഒരു ഗോത്രവർഗ്ഗക്കാരൻ്റെ ഒരു ഏതെങ്കിലും സ്ഥലത്ത് കരകതമാക്കുന്ന ഭൂമി അവിടെയുള്ള ആൾക്കാർക്ക് തന്നെ വീതിച്ചു കൊടുക്കുക. യുദ്ധം ചെയ്തിട്ടാണെങ്കിലും യുദ്ധം ചെയ്യാതെയാണെങ്കിലും മദീനയുടെ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ കീഴിൽ വരുമ്പോൾ അവിടെയുള്ള ആൾക്കാരും ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ കീഴിലുള്ളവരല്ലേ? അവിടെയുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ട് ആ സ്വത്ത് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരൊരിക്കൽ പോലും മനസ്സുകൊണ്ട് മുസ്ലിങ്ങളാകില്ല, മദീനയുടെ ആധിപത്യത്തിന് കീഴിലാവില്ല. അപ്പം അങ്ങനെ ഒരു തീരുമാനമെടുത്ത സമയത്ത് പട്ടാളക്കാർക്ക് സൈനികർക്ക് എന്ത് തോന്നും? ഇത്രകാലം അനുഭവിച്ച സുഖ സൗകര്യങ്ങൾക്കൊരു മുടക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഖലീഫയ്ക്കെതിരായിട്ട് അവർ തിരിയില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്ക് വെച്ചു. എല്ലാവരും വിളിച്ചു ചേർത്തു. അവന് മുമ്പിൽ വിഷയം അവതരിപ്പിച്ചിട്ട് ഖലീഫ പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിൽ അത് ഏറ്റെടുത്തിരിക്കുകയാണ് നിയോഗം പോലെ ഞാൻ ഖലീഫയായിട്ട്. എന്നിൽ ഒരുപാട് ബാധ്യതകൾ, ചുമതലകൾ, നിയോഗങ്ങൾ അർപ്പിതമായിട്ടുണ്ട്. അത് ഒരു സാധാരണ മനുഷ്യനായിട്ടുള്ള എനിക്ക് ഒറ്റയ്ക്ക് താങ്ങി നടക്കാൻ കഴിയില്ല. അത് ഒറ്റയ്ക്കല്ല താങ്ങി നടക്കേണ്ടത്, എല്ലാവർക്കും ബാധ്യതകളുണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കൂടി പങ്കാളികളാക്കുക. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും നിങ്ങളെക്കൂടി പങ്കാളികളാക്കുക. അതിനാണ് നിങ്ങളെല്ലാവരും ഇവിടെ വിളിച്ചുകൂട്ടിയത്. ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരാൾ മാത്രമാണ്, മാത്രമല്ല ഞാൻ നിങ്ങളിൽ ഒരാൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളാണ് സത്യത്തെ സ്ഥിരപ്പെടുത്തേണ്ടത്. എന്നോട് വിയോജിപ്പുള്ള ആൾക്കാരുണ്ടാകാം, അത് തുറന്നു പറയണം. അതിൻ്റെ പേരിൽ തല പോകാൻ പോകുന്നില്ല. എന്നോട് യോജിപ്പുള്ളവർ അതും പറയണം. ഖലീഫയുടെ ഇച്ഛ എന്തോ അതുപോലെ ആകട്ടെ, അങ്ങനെ വിദൂഷകന്മാരാകരുത്. ഖലീഫയുടെ അഭിപ്രായം ഒരു വ്യക്തിയുടെ അഭിപ്രായം മാത്രമാണ്. ഞാൻ നിങ്ങളൊരു വ്യക്തിയാണ്. അവിടെ നിങ്ങളുടെ അഭിപ്രായം കൂടി എനിക്കറിയണം, എന്നിട്ട് വേണം തീരുമാനമെടുക്കാൻ. നിങ്ങളെ നേർവഴിക്ക് നടത്തുന്ന, നിങ്ങൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ കാര്യം നിങ്ങളുടെ ഇടയിലുണ്ട്. അത് മറ്റൊന്നുമല്ല, സത്യമെന്താണെന്ന് ഉദ്ഘോഷിക്കുന്ന ഒരു ദൈവിക ഗ്രന്ഥം, വിശുദ്ധ ഖുർആൻ.
അത് കയ്യിലുള്ള സമയത്ത് നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യണം, ഇപ്പോൾ എന്ത് ചെയ്യണം, ഏത് തരത്തിൽ തീരുമാനമെടുക്കണം എന്നൊക്കെ, അത് അതിനെക്കുറിച്ചൊരു തീരുമാനമെടുക്കാനുള്ള ശേഷി, ബലം, ഉൾബലം, ആന്തരിക ശേഷി ഈ ദൈവിക ഗ്രന്ഥം നിങ്ങൾക്ക് പകർന്ന് തന്നിട്ടുണ്ട്. ഇത്രയും കേട്ട സദസ്സിൽ വിളിച്ചു പറഞ്ഞു, അലിയോ ഖലീഫ, ഇതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്, അത് പറയുക, ഞങ്ങളത് ആദ്യം അത് കേൾക്കട്ടെ. അദ്ദേഹം പറഞ്ഞു, സൈനികരുടെ അവകാശങ്ങൾ അത് ഞാൻ ഇല്ലാതാക്കിയിരിക്കുകയാണെന്ന് ഒരു വിഭാഗം ആളുകളോട് പറയുന്നുണ്ട്, അത് നിങ്ങൾ കേട്ടിട്ടുമുണ്ട്. ഒരു തരത്തിലുള്ള അനീതിയും അന്യായവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും അഭയം തേടുന്ന അള്ളാഹുവിലാണ്, അള്ളാഹുവിൻ്റെ വാക്കുകളിലാണ്. അള്ളാഹു കനിഞ്ഞ് അനുഗ്രഹിച്ചു, നമുക്ക് കോസ്റോസുകളുടെ ധനം നമുക്ക് കിട്ടി, ആ നാടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമുക്കിടയിൽ ഞാനത് ആ സമ്പത്ത് ഭാഗിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അഞ്ചിലൊരു അംശം എടുത്ത്, അത് നമ്മളുടെ കീഴ്വഴക്കമാണ്, അതിൽ അഞ്ചിലൊരു അംശം എടുത്ത് അത് മദീന കേന്ദ്രമായിട്ട് ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ നടത്തിപ്പിനായിട്ട് അതിലൊരു അഞ്ചിലൊരു അംശം എടുത്ത് ബാക്കിയുള്ളത് അർഹരായിട്ടുള്ള ആളുകൾക്ക്, സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും അല്ല, അർഹരായിട്ടുള്ള ആളുകൾക്ക് തിരിച്ചു കൊടുത്തു, അവർക്ക് വേണ്ടി അത് വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അഞ്ചിലൊരു അംശവും അതുപോലെ തന്നെ നാടിൻ്റെ സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിനിയോഗിച്ചിട്ടുള്ളത്, വ്യക്തിപരമായിട്ട് എനിക്ക് വേണ്ടിയിട്ടല്ല. പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ അവിടെയുള്ള ആളുകൾക്ക് തന്നെ വിട്ടുകൊടുക്കണം. എന്നിട്ട് ന്യായമായിട്ടുള്ള നികുതി ചുമത്തുകയാണ് വേണ്ടത്. അതാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം അവർ ജിസ്യ നൽകാൻ അവർ ബാധ്യസ്ഥരാണ്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് സമരം കൊണ്ടുണ്ടാക്കിയ നേട്ടങ്ങൾ മുഴുവൻ മുസ്ലിങ്ങൾക്ക് അഥവാ ഇസ്ലാമിക രാഷ്ട്രത്തിന് ലഭിക്കുകയുള്ളൂ. യുദ്ധത്തിൽ ഏർപ്പെട്ട ആളുകൾ, അവരുടെ കീഴാദികൾ, സന്താനങ്ങൾ, പിന്നെ അത് നമ്മെ പിന്തുടർന്ന് വരുന്നവർക്കും, അവർക്കും ഈ സമരാർജിത മുദ്രകൾ ഉപകരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താലേ കഴിയൂ. ഏതായാലും ഈ പ്രശ്നം അവിടെ ഒത്തുകൂടിയ ആളുകൾ അപ്പം തന്നെ ഒരു തീരുമാനത്തിലെത്താൻ അവർക്ക് കഴിയാതെ പോയി. അവരുടെ സ്വഹാഭിമാർ, സഖാക്കൾ അവരീ കാര്യം പലപ്പോഴും വേർതിരിഞ്ഞും ഒറ്റയ്ക്ക് ആലോചിച്ചും വേർതിരിഞ്ഞ് ചർച്ച നടത്തിയും ദിവസങ്ങളോളം നീണ്ടു നിന്ന് ചർച്ച ചെയ്യായിരുന്നു. അത് മറ്റുള്ള യുദ്ധമുദ്രകൾ അതുപോലെ അവരുടെ ഭൂപ്രദേശങ്ങളും സൈനികർക്കിടയിൽ അവർക്ക് പകത്ത് കൊടുക്കണം. ആ ഒരു അഭിപ്രായമായിരുന്നു ഹസ്രത്ത് ബിലാൽ ബിൻ റബാഹും അബ്ദുറഹ്മാൻ ബിൻ ഔഫും അവർ വെച്ച് പുലർത്തിയിരുന്ന അഭിപ്രായം അതാണ്. എന്നാലും ഹസ്രത്ത് അലി, ഉത്മാൻ, ത്വൽഹ ഇവരൊക്കെ ഉമറുൽ ഫാറൂഖിൻ്റെ അഥവാ നമ്മുടെ ഖലീഫയുടെ വീക്ഷണത്തെ പിന്തുടരുകയാണ് ഉണ്ടായത്. ചർച്ച ഇങ്ങനെ അനിശ്ചിതമായിട്ട് നീണ്ടുപോവുകയാണ്, അതിനെ ഉപസംഹരിക്കാൻ കഴിയുന്നില്ല, ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഉമർ ബിൻ ഖത്താബ് തൻ്റെ വാദഗതിക്ക്, തൻ്റെ ന്യായങ്ങൾക്ക് ഒരു അടിസ്ഥാനം തീർത്തു. വിശുദ്ധ ഖുർആനിലെ വചനം വാക്യം ഓതിക്കൊണ്ട് അതിൽ പറയുകയാണ്, സ്വഗ്രഹങ്ങളിൽ നിന്നും സമ്പത്തിൽ നിന്നും ബഹിഷ്കൃതനായിട്ട് സ്വദേശം വിട്ടുപോയ പാവങ്ങൾക്കുള്ളതാണ് ആ ധനം. അവർ അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം, അള്ളാഹുവിൽ നിന്നുള്ള സംതൃപ്തി അതവർ അർത്ഥിക്കുന്നുണ്ട്. അള്ളാഹുവേയും അവൻ്റെ ദൂതനെയും സഹായിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
അവരാണ് സത്യം പാലിക്കുന്ന ആളുകൾ. സത്യത്തിൻ്റെ സരണി വിശാലമാക്കുന്നവർ അവരാണ്. അവരുടെ ആഗമനത്തിന് മുമ്പ് തന്നെ സത്യം സ്വീകരിക്കുകയും താമസ സൗകര്യങ്ങൾ സജ്ജീകരിച്ച് വയ്ക്കുകയും ചെയ്തവർ അവരുടെ അടുത്തേക്ക് തൻ്റെ സ്വന്തം ദേശം വിടിഞ്ഞു ചെല്ലുന്നവരെ സ്നേഹിക്കുന്നുണ്ട്. പലായനം ചെയ്തെത്തിയ ആളുകൾ അവർക്ക് സിദ്ധിക്കുന്ന സമ്പത്തിനെ സംബന്ധിച്ച് യാതൊരു ആഗ്രഹവും അവിടെയുള്ളവർ പ്രകടിപ്പിക്കുന്നില്ല. സ്വയം സാമ്പത്തിക വിഷമങ്ങളുണ്ടെങ്കിലും സ്വന്തത്തേക്കാൾ അവർ പ്രാധാന്യം നൽകുന്നത് മുജാഹിറുകൾക്കാണ്. അത് മനസ്സിൻ്റെ ലുബ്ധിൽ നിന്ന് മോചനം നേടുന്നവരാണ് വാസ്തവത്തിൽ വിജയികൾ. അവർക്ക് ശേഷം വരുന്നവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് വാസ്തവത്തിൽ ആ ധനം. നാഥ, നീ ഞങ്ങൾക്കും ഞങ്ങൾക്ക് മുമ്പ് സത്യത്തെ സ്വീകരിച്ചവർക്കും ഞങ്ങളുടെ സഹോദരന്മാർക്കും പുറത്തു തരണം. ഞങ്ങളുടെ മനസ്സുകളിൽ സത്യവിശ്വാസികളോട് വിദ്വേഷം ഉണ്ടാക്കരുത്, വിദ്വേഷം ജനിപ്പിക്കരുത്. അള്ളാഹുവേ, നീ ഏറെ കരുണയും വാത്സല്യവും ഉള്ളവരല്ലോ എന്ന് പ്രാർത്ഥിക്കുന്നവരാണവർ. അൽഹംദുലില്ലാഹ്.